മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കാട്ടാനകളുടെ അതിരൂക്ഷമായ ശല്യമാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരള, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ അനുഭവപ്പെടുന്നത്. മുൻപൊക്കെ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയിലാണ് കാട്ടാനകളുടെ ആക്രമണം അതിരൂക്ഷമായിരുന്നതെങ്കിൽ ഇന്ന് വനങ്ങളിൽ നിന്നും വളരെയധികം ദൂരമുള്ള ജനവാസ മേഖലയിൽ വരെ കാട്ടാനകൾ കടന്നു ചെല്ലുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ 5ഓളം പേരെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കേരളത്തിൽ വിവിധ ഭാഗങ്ങളായി കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിന് സമാനമായ ഒരവസ്ഥയാണ് കർണാടകയിലും തമിഴ്നാട്ടിലും ഇപ്പോഴും തുടരുന്നത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, സേലം മേഖലയിലാണ് കാട്ടാനകളുടെ ശല്യമുള്ളതെങ്കിൽ കർണാടകയിൽ അത് ഹാസൻ ജില്ലയിലാണ്. ഹാസൻ ജില്ലയിലെ വേലൂർ, ആലൂർ, സക്ലേഷ്പൂർ റേഞ്ചുകളിൽ നിന്നായി കർണാടക വനംവകുപ്പ് അടുത്തിടെ പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് കേരള അതിർത്തി വനത്തിലേക്ക് വിട്ടത് 5 കാട്ടാനകളെയാണ്. ഇനിയും 10ഓളം കാട്ടാനകളെ കൂടി മയക്കുവെടിവെച്ച് പിടികൂടി കാടുകടത്താൻ വനംവകുപ്പ് പ്രത്യേക നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബർ 23 തുടങ്ങിയ പ്രത്യേക ദൗത്യത്തിലൂടെയാണ് ഇത്രയധികം ആനകളെ കർണാടക വനംവകുപ്പ് പിടികൂടിയത്.